ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ രഘുനാഥ ശ്രീ വിശാഖ സ്നിദാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 16-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 16-ാം അധ്യായം ദേവാസുര സമ്പദ് വിഭാഗ യോഗം, ദേവാസുര ഭാവങ്ങൾ എന്നുള്ള അധ്യായമാണ് ഇന്ന്. ഇന്നലെ നമ്മൾ കണ്ടു അല്ലെ, ഭൗതിക ലോകമാകുന്ന ആ ഭൗതിക ബന്ധനങ്ങളെ കാണിക്കുന്ന ആ തലകീഴായ അശ്വത്ഥവൃക്ഷത്തിനെ കണ്ടു. അപ്പൊ നമ്മള് ഭഗവാനെ അറിയണം അല്ലെ, വൈദിക ജ്ഞാനം നേടുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ ബുദ്ധിമാന്മാർ അങ്ങനെ ചെയ്യും. എന്നിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും അവര്. അങ്ങനെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം എന്ന് പറഞ്ഞു. പ്രഭു ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാവുക. കാരണം എന്താ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവേരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. എല്ലാ ജീവികളുടെയും ഹൃദയത്തില് ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണ, ജ്ഞാനം, മറവി എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും എല്ലാം ഭഗവാനാണ് അല്ലെ. ഭഗവാനാണ് പുരുഷോത്തമൻ, ഉത്തമ പുരുഷൻ. ആധ്യാത്മിക സുഖം എന്ന് പറയുന്നത് നാശമില്ലാത്തതാണ്. ഈ ഭൗതിക സുഖമൊക്കെയോ തുച്ഛമാണ്, ക്ഷണികമാണ് എന്നറിയണം. ഇനി ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് കാറ്റഗറിയിൽ പെട്ട വ്യക്തികളെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ടാവുക. ഇപ്പൊ ഭഗവാന്റെ ശരണാഗതിയിൽ വരുന്ന കൂട്ടരുണ്ട്, അല്ലാത്ത കൂട്ടരുണ്ട്.
ദുരാത്മാക്കള് ഭഗവാന്റെ ശരണത്തിൽ വരുന്നില്ല. ഇപ്പോ പണ്ട് സത്യയുഗത്തിലെ രാക്ഷസി ദൈവീ ഗുണങ്ങളായവര് 2 ലോകങ്ങളിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഒരേ ആളില് തന്നെ ഈ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, എനിക്ക് സപ്ലൈ കറണ്ട് പോയായിരുന്നു, വൈഫൈ ഓഫ് ആയി പോയതാ, കേറാൻ പറ്റില്ല. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഇപ്പോഴാ ലിങ്ക് വന്നതേ. കേറിയില്ലേ? കേറി കേറി കേറി. ആ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി, ഇതിനപ്പം കയറിയിട്ടേ ആ ഹരേ കൃഷ്ണ. അപ്പോ ലിങ്ക് കിട്ടി ഹരേ താമസിച്ചത്. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 2 തരം ഹരേ കൃഷ്ണ മനുഷ്യരുണ്ട്. മാതാജി. ഹരേ ഇന്ന് കൃഷ്ണ. ലിങ്ക് ഇട്ടില്ലല്ലോ, ഞാൻ ഇന്നലത്തെ ലിങ്കില് ഇട്ടതാണ്. സെയിം ലിങ്ക് തന്നെയാണ് എന്നും ഒരേ ലിങ്ക് ഞാൻ തന്നെ. വെറുതെ ഒന്ന് നോക്കി, അതെന്റെ വിചാരം അന്നന്ന് ഉള്ളത് വേണമെന്നാ. അല്ല, അപ്പൊ വെറുതെ നമ്മുടെ ഒന്ന് ട്രൈ ക്ലാസ് ചെയ്ത് കുറച്ചു നേരമായി ഞാൻ ഇരിക്കുന്ന, ലിങ്ക് വരും വിചാരിച്ചിട്ട്. കൃഷ്ണ മാതാജി, സോറി, എനിക്ക് കറണ്ട് ഇല്ലായിരുന്നു, ഇവിടെ വൈഫൈ ഇല്ലായിരുന്നു. അതല്ല, 18 ഹരേ ദിവസം കൃഷ്ണ മാതാജി, കണ്ടിന്യൂസ്, ഹരേ ഒരു കൃഷ്ണ. ദിവസം മുടക്കമൊന്നും ഇല്ലല്ലോ, നമ്മൾ ആദ്യം പറഞ്ഞതല്ലേ. ഇപ്പഴാ ലിങ്ക് വന്നേതാ, ഇപ്പഴാ ലിങ്ക് വന്നേ. ഓക്കെ. ലിങ്ക് എല്ലാം ഒന്ന് തന്നെ മാതാജി, എപ്പോഴും അതെ, ഇന്നലത്തെ തന്നെയാണ്. അധ്യായം മാറ്റത്തേ ഉള്ളൂ. അപ്പൊ നമ്മള് 2 തരം മനുഷ്യരെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ആസുരിക സ്വഭാവമുള്ളവര്, ദൈവിക ഗുണങ്ങളുള്ളവര്, അങ്ങനെ ഡിവൈൻ ക്വാളിറ്റി വളർത്താണ് നമ്മൾ വേണ്ടത്. സത്വഗുണം ഉണ്ടാവണം അല്ലേ? അവരുടെ ഉള്ളിലാണ് ദൈവികത ഉണ്ടാവുക. അപ്പോ ദൈവീ പ്രകൃതി, ആസുരി പ്രകൃതി എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. പോകാം 16-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനയോഗ വ്യവസ്ഥിതി ജൂലി മാതാജി ആനന്ദമഞ്ജയസ്തവാർദ്യവം. മ്യൂട്ട് ചെയ്യുമല്ലോ അവര്. ഹരേ കൃഷ്ണ. 16-ാം അധ്യായം ദേവാസുര ഭാവങ്ങൾ. 1, 2, 3 ശ്ലോകങ്ങള് ഒന്നിച്ചാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച. എല്ലാവരും മ്യൂട്ട് ചെയ്യണം. ശ്രീ ഭഗവാനുവാച. അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാൽ ഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. പറയാണ്, ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന 26 ഗുണങ്ങള് ഉള്ളവര് ദൈവീ പ്രകൃതിയിലുള്ളവരാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അത് ഏതൊക്കെയാണ് ആ ഗുണങ്ങള് നമുക്ക് നോക്കാം. പരമദിവ്യോത്തമം പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത. അതുപോലെ അഭയം എന്ന് പറയുന്നതാണ് നിർഭയത. അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്ക് ഉള്ള ഗുണങ്ങളാണ്. അപ്പൊ നമുക്ക് 26 ഗുണങ്ങളെ പറഞ്ഞു തരികയാണ് ഭഗവാൻ. ഇതൊക്കെയുള്ളവരാണ് ദൈവികതയില് ജീവിക്കുന്നവര്. ഇപ്പൊ അഭയം എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത അവസ്ഥ തന്നെയാണ്. എല്ലാം സ്വകർമ്മഫലത്താലാണ് എല്ലാം നമുക്ക് ഉണ്ടാവണത് അല്ലെ. ഇന്നലെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഇന്ന്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ഒരാൾക്ക് ഒട്ടും ഭയം ഉണ്ടാവില്ല. ഭഗവാനാണ് അഭയം. അവര് സ്വസ്ഥരായിട്ടിരിക്കും. സത്വസംശുദ്ധി എന്ന് പറഞ്ഞാൽ അന്ധകരണ ശുദ്ധിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാമ, ക്രോധ, മോഹമത മാത്സര്യാദികളെയൊക്കെ ഒഴിവാക്കുക. അങ്ങനെ സത്വ സംശുദ്ധി. ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞ ഈശ്വരൻ എന്ന സത്യം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രപഞ്ച ഘടകങ്ങൾ ഓരോന്നിനെയും ഈശ്വരനായി കാണാൻ സാധിക്കുക. അതാണ് ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാല്. ദാനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യത്താലെ നമുക്ക് കൈവന്നിട്ടുള്ള
സമ്പത്തോ അറിവോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാനുള്ള സന്നദ്ധത ഉണ്ടാവുക. ദമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹം തന്നെയാണ്, ആത്മനിയന്ത്രണം എന്നൊക്കെ പറയാം. വിഷയസുഖങ്ങൾ അനുഭവിക്കും തോറും ആസക്തി കൂടുകയാണ് ഉണ്ടാവുക. അപ്പൊ അഗ്നിയിൽ നെയ്യൊഴിക്കും പോലെ എന്ന് പറയും. അതിന് നിവൃത്തി വരണം. അതാണ് ആത്മനിയന്ത്രണം, ദമം എന്ന് പറഞ്ഞ. പിന്നെ യജ്ഞം എന്ന് പറഞ്ഞ ജീവിതത്തിൽ 4 ഘട്ടങ്ങളുണ്ട്. ഗൃഹസ്ഥാശ്രമ ധർമ്മം എന്ന് പറയും. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഓരോ ധർമ്മത്തിലും ചെയ്യേണ്ട കർമ്മങ്ങള് അത് യജ്ഞഭാവനയോടെ ചെയ്യണം, ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം. അതാണ് യജ്ഞം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ വേദപഠനം, പുരാണ ഇതിഹാസങ്ങളൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ അന്ധവിശ്വാസം ഒന്നും അരുത്. വേദമാണ് നമ്മൾ പ്രമാണമാക്കേണ്ടത്. തപ എന്ന് പറഞ്ഞാൽ നല്ല ശീലങ്ങള്, കാട്ടിപ്പോയി തപസ് ചെയ്യൽ മാത്രമല്ല, നല്ല ശീലങ്ങളൊക്കെ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കുക. ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ദൃഢത, നമ്മില് മാറ്റം വരുത്താനായിട്ട് നമ്മൾ എഫേർട്ട് എടുക്കണം. അതാണ് തപസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർജവം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നേരായ വഴിക്ക് പറയുക, ഋജു ബുദ്ധി ഉണ്ടാവുക എന്നൊക്കെ. അഹിംസ എന്ന് പറഞ്ഞാൽ ഈച്ച കൊല്ലാതിരിക്കലല്ല, ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക. ചിന്ത, വാക്ക്, പ്രവൃത്തി ഒന്നും കൊണ്ടും ആരെയും ദ്രോഹിക്കരുത്. സത്യം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്, അല്ലെ? എന്ത് സംഭവിച്ചാലും സത്യം മാത്രം പറയാം. അക്രോധ എന്ന് പറഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. കോപനിയന്ത്രണം. ഇപ്പൊ നമ്മള് മക്കളെ നിയന്ത്രിക്കാം, നമുക്ക് ശകാരിക്കാം ആവശ്യത്തിന്, അല്ലെ? ശിക്ഷിക്കാം, നന്മ വരാനായിട്ട്, അവർക്ക് നന്മ വരാൻ. അതുപോലെ ഒരു ഗുരുവിനും ശിഷ്യനെ ശകാരിക്കാനും ക്രോധം നടിക്കാനൊക്കെ അവകാശമുണ്ട്. മറ്റാർക്കും ഒരാളുടെ മേല് ക്രോധിക്കാനുള്ള അവകാശം ഇല്ല എന്നാണ്. ത്യാഗം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യണം, അല്ലെ? മറ്റുള്ളവരുടെ നന്മ കണക്കാക്കിയിട്ട്. ഈശ്വരനെ അറിയാൻ ചിലപ്പോൾ നമുക്ക് അവഗണനകളും ത്യാഗവും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വരും. ശാന്തി എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും മനസ്സംയമനം കൈവിടരുത്. പിന്നെ അപൈശുനം എന്ന് പറഞ്ഞാൽ പരദോഷം, മറ്റുള്ളവരിൽ ദോഷം കാണരുത്, പറയരുത്. എല്ലാവർക്കും അവരവരുടേതായ വാസനകൾ ഉണ്ടാവും, അല്ലെ? അവരങ്ങനെയാണ് പ്രവർത്തിക്കുക. അത് അങ്ങനെ അവര് പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്നെ ബാധിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ, അല്ലെ, അതിലിടപെടുന്നത്? ഭൂതേഷു ദയ പറഞ്ഞ ഒരാളെ മഹാനാക്കുന്നത് സഹജീവികളോട് കാരുണ്യം, സഹാനുഭൂതി, പ്രസന്നത ഒക്കെ ഉണ്ടാവുമ്പോഴാണ്. അതിനെയാണ് ഭൂതേഷു ദയ പറയാ. അലോലുപത്വം എന്ന് പറഞ്ഞാല് ഒന്നിലും ആഗ്രഹമില്ലായ്മ. ചിലവർക്കുണ്ട്, അല്ലെ, എന്ത് കണ്ടാലും വേണം വേണം എന്നുള്ള ഭാവം. അങ്ങനെ അല്ല, അലോലുപത്വം ഉണ്ടാവുക. മാർദ്ദവം നമുക്കറിയാം, അല്ലെ? മൃദുലത. ആധ്യാത്മികനായിട്ടുള്ള ഒരാൾക്ക് കർക്കശം പാടില്ല. മഹാത്മാക്കൾക്കൊക്കെ കണ്ടിട്ടില്ലേ, തെളിമേല അവരുടെ ജീവിതം, അല്ലെ? ഹ്രീ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാനുള്ള ലജ്ജ, ശരി ചെയ്യാൻ ആർജവം ഉണ്ടാവണം. അചാപലം എന്ന് പറഞ്ഞാൽ ദൃഢത, എന്തു വന്നാലും മുന്നേറണം, അല്ലെ? ആത്മീയതയിലെ പ്രയത്നങ്ങളെ പറ്റിയിട്ട് ക്ഷോഭിക്കുക, നിരാശപ്പെടുക അങ്ങനെയൊന്നും ഇല്ലാതെ ദൃഢതയോടെ മുന്നേറുക. അചാപലം. തേജ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ബലം തന്നെയാണ് തേജസ്. ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കി പോകുമ്പോൾ ഒരു സംഭ്രമവും പാടില്ല. ദുർബലരായിട്ടുണ്ട് നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ അവർക്ക് രക്ഷ നൽകണം നമ്മള്. ക്ഷമ, എന്തും സഹിക്കാനുള്ള കഴിവ്. ഭക്തന് കൂടുതൽ പരീക്ഷണങ്ങൾ വരും, ക്ഷമയോടെ നേരിടുക. നിന്ദകള് ഒക്കെ ക്ഷമിക്കുക. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യം ആണ്. എവിടെയും പതറരുത് നമ്മള്. ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാവണം. ശൗചം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയാണ്. മതമാത്സര്യങ്ങളില്ലാത്ത പെരുമാറ്റം ഉണ്ടാവണം. അദ്രോഹം നമുക്കറിയാം, അല്ലെ? ആർക്കും ഉപദ്രവം ഇല്ലാതെ. അതിമാനിത എന്ന് പറഞ്ഞ ദുരഭിമാനം എന്നാണ്. സ്വയം മറ്റുള്ളവരെ പോലും നശിപ്പിക്കുന്നതാണ് ഈ ദുരഭിമാനം. ഇങ്ങനെയുള്ള ദുഷ്പ്രവണത ഇല്ലാതെ ആക്കുക. മറ്റുള്ളവരെ ഒക്കെ മാനിക്കുക. നമ്മളെ പോലെ തന്നെയല്ലേ മറ്റുള്ളവരും, അവരെയും നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിറ്റീസിൽ എന്തെങ്കിലും നമുക്കില്ല എന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. മനസ്സിനെ ശുദ്ധീകരിച്ച് ഭഗവാനോട് അടുക്കാൻ അത് സഹായിക്കും. അപ്പൊ അതാണ് ഈ ആദ്യ 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ 26 ഗുണങ്ങളാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള ദൈവിക ഗുണങ്ങൾ പറഞ്ഞു തന്നത്.
ഇനി 4-ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. ഏതൊക്കെയാണ് അസുര ഗുണങ്ങള്? ഗർവം, അല്ലെ, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ദംഭം, ഇത് ശ്ലോകത്തിൽ ദംഭം എന്നാ കാണിച്ചേക്കണേ അല്ലേ? എന്താണ് ദംഭ? നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇങ്ങനെ അഹംഭാവം ഉണ്ടാവും, ഞാനാണ് ചെയ്തത് അല്ലെ? അത് വേണ്ട. ദർപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന കുലത്തില്, വലിയ കുലത്തില് ജനിച്ചു, ഞാൻ വലിയ പദവിയാണ് എന്നൊക്കെയുള്ള ദർപ്പം. അതിമാന എന്ന് പറഞ്ഞാൽ തലയെടുപ്പോടെ ഇങ്ങനെ നിൽക്കണം, ബാക്കി എല്ലാവരും ഇങ്ങനെ സേവകര് ആയിട്ട് നിൽക്കണം, ഞാൻ പറയണത് എല്ലാവരും കേൾക്കണം, അനുസരിക്കണം എന്നുള്ള ഭാവം. അതിമാനിത. ക്രോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ദേഷ്യം, തമോ ഗുണത്തിൽ വരുന്നത്. പാരുഷ്യം എന്ന് പറഞ്ഞാല് കഠിനമായിട്ടുള്ള പെരുമാറ്റം, കഠോര ശബ്ദം, അതൊക്കെ. അജ്ഞാനം എന്ന് പറഞ്ഞാൽ ശാസ്ത്രമോ ആചാര്യനെയോ ഒന്നും അനുസരിക്കില്ല. അഭിജാത എന്ന് പറഞ്ഞാൽ ഞാൻ വലിയവനാണ് എന്നുള്ള അഹങ്കാരം ഉണ്ടാവും അല്ലെ? ഇപ്പൊ അജ്ഞാനം ആണ് അവർ, അജ്ഞാനം കൊണ്ടാണ് അത്. അജ്ഞാനം ഒരു എക്സ്ക്യൂസ് അല്ല അല്ലെ? മനുഷ്യ ജന്മം ലഭിച്ചാല് നമ്മൾ ഭഗവാനെ അറിയാനുള്ള ആ ജിജ്ഞാസ നമുക്ക് ഉണ്ടാവണം അല്ലെ? ബ്രഹ്മജിജ്ഞാസ എന്ന്. അപ്പൊ അജ്ഞത കൊണ്ട് തെറ്റുകളിലേക്ക് പോയാല് അത് അവരുടെ കർമ്മഫലം അല്ലെ? ആസുരീകതയിലുള്ളവർക്ക് അധപ്പതനം ഉണ്ടാവും. ഹരേ കൃഷ്ണ. വ്യാസ വിരചിതമായിട്ടുള്ള മഹാഭാരതം ദുര്യോധനൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഭഗവത്ഗീത പോലും ലഭിക്കില്ല. കാരണം യുദ്ധം ഉണ്ടാവില്ലായിരുന്നു അല്ലേ? അപ്പൊ കൗരവർക്ക് തോൽവി സംഭവിച്ചു. ഭീമൻ പ്രതിജ്ഞ എടുത്തിരുന്നു. അന്ന് ദ്രൗപദിയോട് ദുര്യോധനൻ പറയുന്നുണ്ട്, വാ നീ എന്റെ തുടയിൽ വന്നിരിക്കേ എന്ന്. അപ്പൊ ഭീമൻ ദുര്യോധനന്റെ തുട പൊട്ടിച്ചിട്ടാണ് ദുര്യോധനനെ വധിച്ചത് അല്ലെ? അങ്ങനെ യുദ്ധഭൂമിയിൽ മൃതപ്രായനായി കിടന്ന ആ ദുര്യോധനൻ കൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നത് കാണാം. പറയാണ് ശ്രീകൃഷ്ണനോട്, നീ ചതിയനാണ്, അസ്ത്രശസ്ത്രം എടുക്കില്ല എന്ന് പറഞ്ഞു. എത്ര തവണ നീ ആ പ്രതിജ്ഞ ലംഘിച്ചു? അല്ലെങ്കിൽ പാണ്ഡവര് ആരും ശേഷിക്കില്ലായിരുന്നു, ഞങ്ങൾക്ക് ജയം ഉണ്ടാവുമായിരുന്നു എന്ന് കൃഷ്ണനിൽ കുറ്റം ആരോപിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ സന്ധി സംഭാഷണത്തിന് വന്നതാണ്. നിന്റെ കർമ്മഫലമാണ് നിന്നെ ഈ ദശയിലാക്കിയത്. ആസുരികള് ആരും പറയുന്നത് കൂട്ടാക്കില്ല അല്ലെ? ആരുടെയും വാക്ക് കേൾക്കില്ല, സ്വതന്ത്രരാണ് എന്ന കരുത. കൃഷ്ണൻ, ഭീഷ്മര്, നാരദമുനി, എല്ലാ നാരദാദി മുനികൾ എല്ലാരും ദുര്യോധനനോട് പറഞ്ഞു യുദ്ധം ഒഴിവാക്കൂ എന്ന്. ചെവിക്കൊണ്ടില്ല അല്ലെ? ഇപ്പൊ ശകുനി പറഞ്ഞത് കേൾക്കും. ധർമ്മം അനുസരിക്കാൻ തയ്യാറല്ല, ഒട്ടും ധാർമ്മികതയില്ല അല്ലെ? ആസുരി ഗുണങ്ങളാണ്, അതുകൊണ്ടാ നാശത്തിലേക്ക് പോകേണ്ടി വന്നത്. അഞ്ചാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായാസുരീമത മാശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അറിയാണ്, അർജുനൻ ദൈവിക ഗുണങ്ങളോടെയാണ് ജനിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നിനക്ക് പതനം ഉണ്ടാവില്ല എന്ന് പറയാണ്. അഭൗതിക ഗുണങ്ങള് എന്ന് പറഞ്ഞ ദൈവിക ഗുണങ്ങള് അത് മുക്തി സാധകങ്ങളാണ്. ആസുര ഗുണങ്ങളോ ബന്ധന കാരണമാണ്. അത് നമ്മള് മനസ്സിലാക്കണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും ആസുരി സ്വഭാവി അല്ല. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ പൊരുതുന്നത് ദിവ്യകൃത്യം തന്നെയാണ്. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ അനുസരിക്കലാണ് ധർമ്മം. അപ്പോ ദൈവീ സമ്പത്ത് മോക്ഷപ്രദാണ്, ആസുരം ബന്ധ കാരണമാണ് എന്ന് പറയാണ്. അപ്പൊ അർജുനന് ദൈവിക ഗുണങ്ങളുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. 6. ദൗ ഭൂതസർഗോ ലോകേസ്മിൻ ദൈവ ആസുരേവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ 26 ദൈവിക ഗുണങ്ങളെ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ആസുരി ഗുണങ്ങളെ പറ്റി വിശദമായി പറയാണ്.
എന്തിനാ അങ്ങനെ വിശദമായി പറയണേ? നമ്മൾ അതൊക്കെ ഒഴിവാക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ഭൗതികതയിൽ ബദ്ധരായ ജീവാത്മാക്കളാണ് നമ്മളൊക്കെ. ദൈവിക പ്രകൃതിക്കാരെ നിയന്ത്രിത ജീവിതം നയിക്കും. പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഒക്കെ നിബന്ധനകളെ അനുസരിക്കും. ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരെ ആസുരികൾ എന്നാ വിളിക്കാം. അല്ലെ? അവർക്ക് ശ്രേയസ് ഉണ്ടാവില്ല. അപ്പോ ഗൃഹസ്ഥര് പഞ്ചമഹായജ്ഞം ചെയ്യണം. പിന്നെ ശ്രവണം, കീർത്തനം, ശാസ്ത്ര പഠനം ഒക്കെ വേണം. അല്ലെ? ലാളിത്യം വേണം, അഹിംസ വേണം, പരദൂഷണം അരുത്, ചിന്ത, വാക്ക്, പ്രവൃത്തിയൊക്കെ ശുദ്ധമാക്കണം. ഇങ്ങനെ പരിപൂർണത നേടണം. അല്ലെ? കാമം, ക്രോധം, ദമ്പം, ദർപ്പം, പാരുഷ്യം ഇതൊക്കെയും ഒഴിവാക്കണം എന്നുള്ളതാണ്. 7ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. തമോ ഗുണത്തിലാണ് അല്ലേ അവരുണ്ടാവുക. അവർക്ക് എന്താ ചെയ്യണ്ടേ, ശരി തെറ്റുകള് ഒന്നും അറിഞ്ഞുകൂടാ. വിശുദ്ധി ഉണ്ടാവില്ല, പെരുമാറ്റമോ നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും അവർക്ക് ഉണ്ടാവില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ തമോ ഗുണത്തിൽപ്പെട്ട ആസുരികളെ കുറിച്ച് പറഞ്ഞു തരാണ്. ആസുരിക ഗുണങ്ങൾ ആയിട്ടുള്ളവ എന്തെങ്കിലും നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റിക്കളയണം. 8. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ആസുരീകരായിട്ടുള്ളവരെന്താ പറയാ? ഈ ലോകം കാൽപ്പനികമാണ് എന്നാ പറയാ. ഇതിനൊരു ഫൗണ്ടേഷൻ ഒന്നും ഇല്ല, സെക്സ് ഡിസയർ മാത്രാണ് ഉള്ളത് എന്നാ അവർ പറയണേ. ഇപ്പോ കുംഭകർണൻ പോലും രാവണനോട് പറയുന്നുണ്ട് അല്ലെ, സീതയെ തിരിച്ചയക്കൂ എന്ന് മണ്ഡോദരി പറയുന്നുണ്ട്. രാജ്യവും വംശവും ഒക്കെ നശിപ്പിച്ചു അല്ലെ രാവണൻ. ആരെയും കൂട്ടാക്കില്ല ആസുര സ്വഭാവികള്. ഈ പ്രപഞ്ചത്തിനെ ഒരു മായ കാഴ്ചയായിട്ടാ അവര് കാണുക. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശോ ഒന്നും അതിനില്ല. എല്ലാം മിഥ്യയാണ്. അവർക്ക് ജീവനും ശരീരവും എല്ലാം ഒന്നാണ്. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം അവര് സ്വപ്ന ലോകത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അസുര സ്വഭാവികള് ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങൾ പോലും അവർ ചെയ്യും. ഒട്ടും ബുദ്ധി ഉണ്ടാവില്ല, ഈശ്വരനെ അറിയണില്ല. ഭൗതികത അതാവുന്നത്ര ആസ്വദിക്കണം എന്ന് മാത്രാണ്. അതിനായിട്ട് ഓരോ ഉപാധികൾ കണ്ടെത്തും. ഫലമോ ജനങ്ങൾ അധികം അക്രമാസക്തരാവും അല്ലെ, നിഷ്ഠുരന്മാരായി മാറും, സ്വയം അബ്യൂസേഴ്സ് ആവും. ഇപ്പോ ടെറർ, ആതങ്കവാദം ഒക്കെ ഇങ്ങനെ ആസുരിക സ്വഭാവമുള്ളവരാ നടത്തുക അല്ലെ. ഇപ്പൊ ഇനിയിപ്പോ കലിയുഗം ഇപ്പൊ 5000-ൽ പരം വർഷങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ കലിയുഗം. 4,32,000 വർഷങ്ങളാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. ഇനി 10,000 വർഷം കൂടെ കഴിഞ്ഞാല് അക്രമം സഹിക്കാൻ സാധിക്കില്ല ഈ ഭൂമിയിൽ എന്നാ പറയാ. 4,27,000 വർഷം കൂടെ കഴിഞ്ഞാല് കൽക്കി അവതരിക്കും എന്നൊക്കെയാണ് കണക്കുകള്. 10ാമത്തെ ശ്ലോകം. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാദമദാന്യുത മോഹാദ്ഗൃഹീത അത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ആസുരികള് എന്താ ചെയ്യാ? ഒരിക്കലും തൃപ്തി വരാത്ത സുഖഭോഗ ആസക്തിയാണ് അവർക്ക്. മായാമോഹിതരായിട്ട് അവര് പ്രയത്നം തുടരും. തെറ്റായ വഴിക്കാണ് പോകുന്നത് എന്നൊന്നും അവർക്കറിയില്ല. മലിനമായ ശീലങ്ങള്, മിഥ്യാഹങ്കാര പ്രേരിതരായിട്ട് വേദസമ്മതമില്ലാത്ത സിദ്ധാന്തമൊക്കെ ആവിഷ്കരിച്ചിങ്ങനെ പോവുകയാണ് അവര് ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ദക്ഷനാണ്, ദക്ഷ പ്രജാപതിയെയാണ് കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഒരു കഥയാണത്. ദക്ഷ പ്രജാപതി ബ്രഹ്മപുത്രനാണ്, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷ പ്രജാപതിയാണ്. പിതാവിന്റെ അതിലാളന കൊണ്ട് മതാന്ധനായി തീർന്നു. ഒരിക്കല് പ്രജാപതിമാരുടെ വലിയ സത്രം ഉണ്ടായി. സർവ്വദേവതകളും ഋഷീശ്വരന്മാരും ഒക്കെ അതിൽ സംബന്ധിച്ചു. ദക്ഷ പ്രജാപതി സഭയിൽ പ്രവേശിച്ചപ്പോഴ് ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് നിന്നു വന്ദിച്ചു. അപ്പൊ ദക്ഷൻ തന്നെ വന്ദിക്കാത്തതിനാല് പരമേശ്വരന്റെ നേരെ കോപിച്ചു. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത നീച ശബ്ദങ്ങളെ കൊണ്ട് അങ്ങനെ അധിക്ഷേപിച്ചു. മാത്രമല്ല ശപിക്കുകയും ചെയ്തു. അങ്ങനെ ഇത് കേട്ട് നന്ദീശ്വരന് സഹിച്ചില്ല. അദ്ദേഹം ദക്ഷനെയും ദക്ഷ അനുയായികളെയും എല്ലാം ശപിച്ചു. ഇത് കേട്ട് ക്രുദ്ധനായ ഭൃഗു ശൈവന്മാരെ ഒക്കെ ശപിച്ചു. ഇതെല്ലാം കണ്ട് ശിവൻ ആ സഭയിൽ നിന്ന് എഴുന്നള്ളി പ്രജാപതിമാരെ സത്ര അവസാനിപ്പിച്ച് തങ്ങളുടെ സ്ഥാനങ്ങളിലേക്കും പോയി. അങ്ങനെ ദക്ഷ പ്രജാപതി ഉണ്ടല്ലോ, തരം കിട്ടുമ്പോഴൊക്കെ ശ്രീ പരമേശ്വരനെ അപമാനിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി തന്നെ ഒരു യജ്ഞം ആരംഭിക്കുകയാണ്. അങ്ങനെ ശിവനെ ഒഴിച്ച് ബാക്കി സകല ദേവതകളെയും ഋഷീശ്വരന്മാരെയും ഒക്കെ അതിന് ക്ഷണിച്ചു. യജ്ഞം സഘോഷം ആരംഭിക്കപ്പെട്ടു. ദേവസംഘങ്ങള് സർവാഭരണഭൂഷിതകളായ പത്നിമാരൊന്നിച്ചിങ്ങനെ വിമാനത്തിൽ കയറി ആകാശത്തിലൂടെ യാത്ര തുടർന്നു. ഇതെല്ലാം കണ്ടും അവരുടെ വാക്കുകൾ കേട്ടും സതീദേവിക്കും പിതാവിന്റെ ഈ യജ്ഞ മഹോത്സവത്തിൽ പങ്കുകൊള്ളണം എന്ന ആഗ്രഹം. അപ്പൊ ഭർത്തൃ സമീപത്തെ ചെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പോകണ്ട എന്ന് ശിവൻ പറഞ്ഞു. അവിടെ അപമാനിതരാവും, അതുകൊണ്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൂട്ടാക്കാതെ ഭഗവാൻ നിഷേധിച്ചിട്ടും സതീദേവി പിതാവിന്റെ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവിടെ ഭഗവത് അനുചരന്മാരായിട്ടുള്ള ഭൂതഗണങ്ങളും ദേവിയെ അനുഗമിച്ചു. അങ്ങനെ ദക്ഷനെ ഭയപ്പെട്ട് ആരും ദേവിയെ ആദരിച്ചില്ല അവിടെ ചെന്നപ്പോഴ്. അങ്ങനെ ദുഃഖിതയായി അല്ലെ. അങ്ങനെ ഭഗവൻ നിന്ദ ചെയ്യുന്ന അങ്ങയിൽ നിന്ന് ജനിച്ച ഈ ദേഹം ഉണ്ടല്ലോ, ആ ദേഹത്തിനെ ഞാനിതാ ഉപേക്ഷിക്കുകയാണ് എന്ന് സതീദേവി പറഞ്ഞു. എന്നിട്ട് അഗ്നിപ്രവേശം ചെയ്യാണ്. ഈ ദാക്ഷായണി എന്നുള്ള പേര് ഇനി എനിക്ക് പേരിൽ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാഗ അഗ്നിയില് ദേഹം ദഹിപ്പിച്ചു. ഈ വിവരം അറിഞ്ഞു ശ്രീരുദ്രൻ. അങ്ങനെ കുപിതനായിട്ട് വന്നു. ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ വീരഭദ്രൻ വന്നു. അങ്ങനെ ദക്ഷനെയും യജ്ഞത്തെയും ഒക്കെ നശിപ്പിക്കാൻ ആജ്ഞാപിച്ചു. ഉടനെ വീരഭദ്രൻ രുദ്രഭടന്മാരോടുകൂടി ആകാശമാർഗം ധൂളി പടലത്താൽ ആവൃതമായിട്ട് ഉള്ള ചെന്നു അവിടേക്ക്. സദസ്യരൊക്കെ എന്താണെന്ന് അറിയാതെ പരിഭ്രാന്തരായി. അങ്ങനെ ദക്ഷൻ ശിവനെ അപമാനിച്ചതിന്റെ ഫലം തന്നെയാണ് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പോഴേക്കും രുദ്രസംഘങ്ങൾ യജ്ഞശാല വളഞ്ഞു. ക്ഷണനേരം കൊണ്ട് യജ്ഞശാലയും യജ്ഞപാത്രങ്ങളും എല്ലാം നശിപ്പിച്ചു. അങ്ങനെ ഈ കൃത്യത്തിൽ പങ്കാളിയായ എല്ലാവർക്കും ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ഭൃഗുവിന്റെ ശ്മശ്രുക്കള് പറിച്ചെടുത്തു. ഭഗന്റെ കണ്ണുകൾ ചൂഴ്ന്നു. പൂഷാവിന്റെ പല്ലുകൾ കൊഴിച്ചു. അസ്ത്രങ്ങളെ കൊണ്ട് ദക്ഷനെ കൊല്ലാൻ വിഷമമാണ് എന്ന് കണ്ട് യജ്ഞത്തിൽ പശുവിനെ ഹിംസിക്കുന്ന പോലെ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസരോധം വരുത്തി നിഗ്രഹിച്ചു എന്നാണ്. ദക്ഷന്റെ ശിരസ് അറുത്തിട്ട് ഹോമിക്കുകയും ചെയ്തു. അപ്പൊ തലയില്ലാണ്ടായി പോയി. അപ്പൊ അതാണ്. പിന്നെ അവിടുന്ന് ശിവൻ വന്നിട്ട് കോപം കൊണ്ട് സതീദേവിയുടെ ശരീരം എടുത്തിട്ട് കോപാകുലനായി. ഒരിക്കും പിന്നെ ഭഗവാനൊക്കെ വന്ന് ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് ഒരു എന്താ പറയാ ഒരു ആടിന്റെ ശിരസ് വെച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. ദക്ഷ ചരിതമാണത്, ഭാഗവതത്തിലെ ഒരു കഥയാണ്. അപ്പോ ആസുരീക സ്വഭാവമുള്ളവർക്ക് എപ്പോഴും നാശമേ ഉണ്ടാവുള്ളൂ എന്ന് കാണിക്കാനുള്ള ഒരു കഥയാണ്. ഹരേ കൃഷ്ണ. 11-12 ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയിൽ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. ആസുരിക സ്വഭാവമുള്ളവർക്ക് എന്താ വേണ്ടത്? ഇന്ദ്രിയ തൃപ്തിക്കുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ് അവർ ചെയ്യുക അല്ലെ. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും. അധർമ്മം ചെയ്യാനൊന്നും ഒരു മടിയും ഉണ്ടാവില്ല ആസുര സ്വഭാവികൾക്ക്.
ഇവിടുത്തെ കഥ നമുക്കറിയാം അല്ലെ. ദേവകി ദേവി വസുദേവര് വിവാഹം കഴിച്ച് കൊണ്ടുപോകുമ്പോ അല്ലെ കംസൻ വധിക്കാൻ ശ്രമിക്കുന്ന ആ സന്ദർഭം നമ്മൾ നോക്കിയതാണ് മുമ്പ്. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ഈ ആസുരി സ്വഭാവികള് ഞാനാണ് എല്ലാത്തിന്റെയും കേമൻ എന്ന് പറഞ്ഞ് സ്വയം അജ്ഞാനത്താലെ മോഹിതരായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാണ്. ഇവിടുത്തെ പിക്ചർ നമുക്കറിയാം അല്ലെ. ദ്രൗപദി വസ്ത്രാക്ഷേപമാണ്, നമുക്കറിയാം. ആസുരി സ്വഭാവികളായ കൗരവര് അല്ലെ പാഞ്ചാലി ദ്രൗപദിയോട് ചെയ്ത ക്രൂര കൃത്യമാണ്. അപ്പൊ ഇവിടെ 16ാമത്തെ ശ്ലോകം, അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു അല്ലെ. ഇങ്ങനെ പല ആകാംക്ഷയിൽ പെട്ട് വലയും, വ്യാമോഹമാണ് അവർക്ക് അല്ലെ. അങ്ങനെ ആ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് അധപ്പതിച്ചു പോകണു അല്ലെ. അവര് നരകത്തിൽ ചെന്ന് പതിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അസുര പ്രകൃതക്കാര് ധനാർജനത്തിന് അധാർമിക പ്രവൃത്തികളൊക്കെയാ ചെയ്യുക. തൃഷ്ണ അധിക്യമാണ് അവർക്ക് അല്ലെ. ഇവിടെ ശിശുപാലന്റെ കഥയാണ്, അത് നമ്മൾ മുമ്പ് പറഞ്ഞ കഥയാണ് ശിശുപാലൻ. ഹരേ കൃഷ്ണ. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട് അല്ലെ. ഈ ആസുരികള് ചില മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ചിലപ്പോ തപസ് ചെയ്യും, വരം നേടാനൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ പലപ്പോഴും അവര് അനുഷ്ഠിക്കാറുണ്ട്. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി വരം ആവശ്യപ്പെടും അല്ലെ. ഇവിടെ കാണിച്ചിട്ടുള്ളത് ഭസ്മാസുരനെയാണ്. തപസ്യ ചെയ്തു, 10,000 വർഷം തപസ്യ ചെയ്തു, പക്ഷെ പ്രത്യക്ഷപ്പെട്ടില്ല ശിവൻ. അവസാനം തന്റെ ശരീരം തന്നെ മുറിച്ച് ഹോമിക്കാൻ തുടങ്ങി. പിന്നെ സ്വയം കഴുത്തറുക്കാൻ നിന്നപ്പോഴാണ് ശിവൻ പ്രത്യക്ഷപ്പെട്ട് എന്താ വരം വേണ്ടേ ചോദിച്ചപ്പോ, ഞാൻ ആരുടെ മേൽ കൈവെക്കണോ അവരൊക്കെ ഭസ്മമാവണം എന്ന് വരം. തഥാസ്തു എന്ന് പറഞ്ഞു, അത് കൊടുത്തു. ഉടനെ ശിവന്റെ മേല് കൈവച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാ. ശിവൻ ഭയപ്പെട്ടു അല്ലെ, ഓടി. അങ്ങനെ ഭഗവാൻ വരികയാണ്. പറഞ്ഞു, അതിനെന്താ സംശയം, സ്വന്തം തലയിൽ കൈവച്ചാ പോരെ എന്ന് പറഞ്ഞു. ആസുരികള് അജ്ഞാനികളാണ് അല്ലെ. അതുപോലെ ചെയ്ത് അവന്റെ നാശം ഉണ്ടായി. ആസുരികളുടെ നാശത്തിന് കാരണമാവും എന്ന അവരുടെ സ്വഭാവങ്ങള്. 18. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അസുരന്മാരെ എന്താ ചെയ്യാ? മിഥ്യാഹങ്കാരാണ് അവർക്ക് അല്ലേ. സ്വയം നശിക്കുകയാണ്. ദേഷ്യം, അടുത്ത ജന്മം നരക കിട്ടുക, അതൊന്നും അറിയില്ല അവർക്ക് അല്ലെ. ഈ ജീവിതം വരാൻ പോകുന്ന ജന്മത്തിന്റെ തയ്യാറെടുപ്പ് ആണ്, അതൊന്നും അവർക്കറിയില്ല. ഭഗവാന്റെ പരമാധികാരത്തെ ഒക്കെയും അവരവഗണിക്കും, ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ നിഷേധിക്കും അല്ലെ. ഇപ്പോ ബലം, ഗർവം, കാമം, ക്രോധം ഇവയാലെ സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങൾ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളാവും. അങ്ങനെ ശരിയായ ധർമ്മത്തിനെ പഴിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവിടെ ഒരു കഥ പറയാനുണ്ട്. ആ കഥ ഏതാണ് എന്ന് വെച്ചാല്, നമ്മൾക്കറിയാം എന്താണ്, പാലാഴി കടഞ്ഞ് അമൃത് കിട്ടുന്ന ഒരു കഥ അല്ലെ. ആ അമൃത് പാലാഴി കടയുന്ന വേളയില് ദേവന്മാരും അസുരന്മാരും ആണ് അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞത് അല്ലെ. അപ്പോ ഭഗവാൻ ധന്വന്തരി മൂർത്തിയായിട്ട് അമൃത കലശം കൊണ്ട് പൊങ്ങി വരികയാണ്.
അപ്പൊ അമൃതം മുഴുവൻ തങ്ങൾക്ക് വേണം എന്ന് അസുരന്മാര്, എന്നിട്ട് അമൃത കലശം കൈക്കലാക്കി അവര്. അങ്ങനെ ദേവന്മാർക്ക് വിഷമായി അല്ലേ. അപ്പോ ഭഗവാൻ പറഞ്ഞു വിഷമിക്കേണ്ട, വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ടു. അതാ ഇവിടെ കാണിച്ചിട്ടുള്ളത്. മോഹിനി രൂപം കൈക്കൊണ്ട് വരികയാണ്. എന്നിട്ട് നമുക്കറിയാം ആ കഥ അല്ലേ. ഇപ്പോ അന്യോന്യം കലഹിച്ചോണ്ടിരുന്ന അസുരന്മാര് അതിസുന്ദര മോഹിനി രൂപം കണ്ടിട്ട് കാമപരവശരായി. അങ്ങനെ അതിവിശ്വസ്തന്മാരായി അമൃതം ഭാഗിക്കേണ്ട ഭാരം പോലും അവളിൽ ഏൽപ്പിച്ചു. അങ്ങനെ സൗരിണിയായിട്ടുള്ള തന്നെ വിശ്വസിച്ചു പോകരുത് എന്ന് മോഹിനി പറഞ്ഞു. അവർക്ക് അവളിൽ വിശ്വാസാണ്. അങ്ങനെ അങ്ങനെ അവര് ഭാഗിച്ചു തന്നോളൂ പറഞ്ഞിട്ട് അമൃത കുംഭം കൊടുക്കുകയാണ്. അങ്ങനെ ദേവാസുരന്മാരെ രണ്ടു വരിയാക്കി ഇരുത്തി അസുരന്മാർക്ക് അമൃതം തീരെ കൊടുക്കാതെ ദേവന്മാർക്ക് മാത്രം കൊടുക്കുകയാണ്. അപ്പോ സ്വർഭാനു എന്നുള്ള ഒരു അസുരൻ ദേവവേഷമെടുത്തിട്ട് ചന്ദ്രസൂര്യന്മാരുടെ മധ്യത്തിൽ ഇരുന്ന് അമൃതം പാനം ചെയ്തു. ഉടനെ ഭഗവാൻ സുദർശനം കൊണ്ട് അവന്റെ ശിരസ് ഛേദിച്ചു. അതിലെ അമൃത സ്പർശം സിദ്ധിച്ചതുകൊണ്ട് ശിരസ് അമരതയെ പ്രാപിച്ചു എന്നാണ്. ദേവന്മാർക്ക് അമൃത് കൊടുത്ത ശേഷം ഭഗവാൻ തന്റെ മോഹിനി രൂപത്തെ മറയ്ക്കുകയും സ്വസ്വരൂപം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോ അങ്ങനെയാണത്രേ രാഹു കേതു രണ്ടുണ്ടാവണത്. ആ കഥയാണ് ഇവിടെ, ആ സന്ദർഭമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 19ാമത്തെ ശ്ലോകം. താനഹം ദ്വിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാംനാസുരീഷ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഭഗവാൻ പറയാണ്, ഈ ഇത്തരത്തില് ഈർഷ്യാലുക്കള് ദുർബുദ്ധികളൊക്കെ ആയിട്ടുള്ള മനുഷ്യാധമന്മാരുണ്ടല്ലോ, അവരെ ഈ ഭൗതിക ജീവിതത്തിലെ കടലിലെ ഭവസാഗരത്തില് തന്നെ ആസുര യോനികളില് വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് ചെയ്യുക എന്ന്. ഇപ്പൊ ഇവിടെ ജീവികളെ ആകസ്മികമായിട്ട് ജനിക്കലല്ല, ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ് എല്ലാം. അപ്പൊ ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായ നരാധമന്മാരായിട്ട് ജനിക്കുകയാണ്. എവിടെയും ക്രോധം പാടില്ല എന്ന് കാണിക്കുന്ന ഒരു കഥാസന്ദർഭമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതെന്താണെങ്കിൽ സനകാദി മുനി ആത്മാരാമന്മാരായിട്ടുള്ള സനകാദികള് നാല് പേരാണ്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. അവർക്ക് പ്രായമാവില്ല, അവരെപ്പോഴും 4 വയസ്സായ കുട്ടികളുടെ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ വലിയ ജ്ഞാനികളാ അവര്. അനന്യഭക്തിയോടെ ആ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചിട്ട് ഉള്ള അവരാണ്. അവര് ഭാഗവതന്മാർക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന ആ വൈകുണ്ഠം, ആ പുണ്യസ്ഥാനത്തേക്ക് അവര് പോവുകയാണ്. അപ്പോ ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന്മാർക്കൊക്കെ ഇങ്ങനെ ദർശനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ഭഗവത് ദർശനത്തിനുള്ള ഉത്കണ്ഠയോടെ ആ ജീവൻ മുക്തന്മാരെ അതിവേഗത്തില് 6 ഗോപുരങ്ങളും കടന്നു. 7 ഗോപുരം കടക്കണം. അപ്പൊ 6 ഗോപുരങ്ങളും കടന്നു. അങ്ങനെ അന്തർഭാഗത്തേക്ക് കടക്കാനുള്ള ആരോടും അവിടെ ദ്വാരപാലകന്മാര് 2 പേരുണ്ടായിരുന്നു. അവരോടൊന്നും ചോദിക്കാതെ തന്നെ അവര് കടക്കാൻ തുടങ്ങിയപ്പോ ജയവിജയന്മാര് ആ ദ്വാരപാലകന്മാര് തടഞ്ഞു. അപ്പോ ഇതൊക്കെയും ഭഗവാന്റെ സങ്കല്പം തന്നെയാണ് എല്ലാം. അല്ലെങ്കിൽ ഈ സർവരാലും വന്ധ്യന്മാരായിട്ടുള്ള ഈ 4 പേര് സനകാദികള്, അവരെ തടുക്കാൻ ആർക്കാ സാധിക്കുക അല്ലേ? അങ്ങനെ സനകാദികളെ തടുത്തപ്പോ സനകാദികൾ ക്രുദ്ധരായി. അതും ഭഗവാന്റെ സങ്കല്പം തന്നെ അല്ലേ? കോപാദി വികാരം ഒന്നും ഇവർക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതും ഭഗവാന്റെ ലീല. അങ്ങനെ വൈകുണ്ഠവാസികൾക്ക് യോജിക്കാത്ത പ്രവൃത്തി ചെയ്ത നിങ്ങള് 3 തവണ അസുര യോനിയെ പ്രാപിക്കും എന്ന് സനകാദികൾ ഈ ജയവിജയന്മാരെ ശപിക്കുകയാണ്. അങ്ങനെ അവര് ഈ മുനിവര്യന്മാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എത്ര തവണയെങ്കിലും ഞങ്ങള് അസുര യോനിയില് ജനിച്ചോളാം, എന്ത് ക്ലേശങ്ങൾ വന്നാലും സഹിച്ചോളാം, പക്ഷേ കരുണാമൂർത്തിയായിട്ടുള്ള ആ ഭഗവാന്റെ സ്മൃതി ഉണ്ടല്ലോ, ആ ഓർമ്മ, അത് നിമിഷ നേരം വിട്ടുപോകാതിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി ഭഗവാൻ ഓടി വരികയാണ് അവിടുന്ന്. പറഞ്ഞു, കരുണയോണ്ട് പറഞ്ഞു, എന്റെ കിങ്കരന്മാര് വലിയ അപരാധമാണ് നിങ്ങളോട് ചെയ്തത്, അതെല്ലാം നിങ്ങൾ ക്ഷമിക്കണം.
കിങ്കരൻ ചെയ്ത തെറ്റ് സ്വാമിക്കും ബാധകാണ്, എനിക്കാണ് കുറ്റം എന്നുള്ള പോലെ. ബ്രഹ്മജ്ഞനായ ബ്രാഹ്മണൻ എന്റെ ദൈവമാണ്, ഭഗവാൻ പറയാണ്. അവരില് ആര് തന്നെ അപരാധം ചെയ്താലും ഞാൻ ക്ഷമിക്കില്ല. അഗ്നിമുഖത്തിൽ അർപ്പിക്കുന്നതിനേക്കാൾ എത്രയോ അധികം പ്രേമപൂർവം ബ്രാഹ്മണ മുഖത്തിൽ അർപ്പിക്കുന്നതിനെ ഞാൻ സ്വീകരിക്കുന്നു. അവരുടെ പാദപാംസുവിനെ ഞാൻ ശിരസിൽ അഹോഭാഗ്യമെന്ന ഭാവത്തിൽ ധരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. ചെയ്ത കുറ്റത്തിന് തക്ക ശിക്ഷ അവർക്ക് കിട്ടി, അതെനിക്ക് സമ്മതവുമാണ്. എന്നാൽ ഇവര് തങ്ങളുടെ കർമ്മഫലം അനുഭവിച്ച് വേഗത്തില് ഈ പുണ്യസ്ഥാനത്തെ തന്നെ പ്രാപിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ അവർക്ക് മൂന്ന് ജന്മം അസുരരായിട്ട് ഈ ജയവിജയന്മാർക്ക് ജനിക്കേണ്ടതായിട്ട് വന്നു. സത്യയുഗത്തില് വരാഹമായിട്ട് ഭഗവാൻ വന്ന് ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും കൊല്ലുന്നുണ്ട് അല്ലെ. പിന്നെ ത്രേതായുഗത്തില് രാമൻ ആയിട്ട് രാവണനെയും കുംഭകർണന്, ഇവര് രാവണനും കുംഭകർണനായിട്ട് ജനിച്ചപ്പോ ശ്രീരാമൻ ത്രേതായുഗത്തില്, പിന്നെ ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് ദ്വാപരയുഗത്തിൽ ഇവര് ജനിച്ചപ്പോ ശ്രീകൃഷ്ണനാലെ വധിക്കപ്പെട്ടു. ആ കഥയാണ് ഇവിടെ. 20 ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇപ്പോ കൂടുതൽ ഭഗവാൻ കരുണാമൂർത്തിയാണ്, എങ്കിലും ആസുരികളിൽ ഭഗവാന് കനിവില്ല. ഇവരോ ജന്മം തോറും അധപ്പതിച്ച് പൂച്ച, നായ, പന്നി ഒക്കെ ആയി തീരാണ് ചെയ്യുക. ആസുരികളെ വധിക്കുന്നതും ഭഗവാന്റെ ഒരു കരുണ തന്നെയാണ് അല്ലെ. ഇവര് ഒരിക്കലും ഭഗവാനെ അറിയാൻ ശ്രമിക്കണില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നീചമായ ജന്മങ്ങളിലേക്കാണ് അവര് ചെന്നെത്തുന്നത്. 21 ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. പറയാണ്, കാമം, ക്രോധം, ലോഭം നരകത്തിലേക്കുള്ള ദ്വാരങ്ങളാണ്. 3 കാര്യങ്ങൾ അരുത്. ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ല പിന്നെ അല്ലെ. അപ്പോ നമ്മള് ഈ 3 എണ്ണത്തിനെ നമ്മള് ഒഴിവാക്കണം. കാമം, ക്രോധം, ലോഭം, ഇതൊക്കെ നമ്മളെ നരകത്തിലാണ് കൊണ്ടെത്തിക്കുക, ആത്മാവിനെ അധപ്പതനത്തിലേക്കും കൊണ്ടുപോകും. അപ്പൊ കാമം, ക്രോധം, മോഹം, ലോഭം ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. 22 ഏതൈർവിമുക്ത കൗന്ദേയ തമോ ദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മനുശ്രേയസ്തോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. കാമം, ക്രോധം, ലോഭം ഇവയെ ഉപേക്ഷിച്ചവരാണ് ആത്മസാക്ഷാത്കാരത്തിന് പരിശ്രമിക്കുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ഇവര് പരമപദത്തിലെത്തും ക്രമേണ എന്ന് പറയാണ്. അപ്പോ ഈ ശ്രീല പ്രഭുപാദ് വിദേശികളെ പലരെയും കുറ്റകൃത്യങ്ങളിൽ അടിമപ്പെട്ടവരെയാണ് നാമം ജപിപ്പിച്ചത് അല്ലെ. ശേഷം അവര് സൽസ്വഭാവികളായത് കാണാൻ പറ്റും. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി. ഹരേ കൃഷ്ണ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. ഹരേ കൃഷ്ണ. 23-ാമത്തെ ശ്ലോകം. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിധികള് അതനുസരിക്കേണ്ടവയാണ് അല്ലെ. ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാലെ പ്രേരിതനായി പ്രവർത്തിക്കുന്നവൻ പരിപൂർണത നേടില്ല.
മനുഷ്യൻ ബുദ്ധിപൂർവം തന്റെ ജീവിതത്തെ സമുത്കൃഷ്ടമാക്കാൻ ഉതകുന്ന നിബന്ധനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലെ? അങ്ങനെ അല്ലെങ്കിലോ തരം താഴും. നിഷിദ്ധമായതൊന്നും നമ്മൾ ചെയ്തുകൂടാ. ശാസ്ത്ര അധ്യയനം നമുക്ക് വേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ പിക്ചർ കൊടുത്തിരിക്കുന്നത് അന്ന് സത്യയുഗത്തിലെ 2 ഗ്രഹങ്ങൾ തമ്മിലായിരുന്നു, ദേവലോകവും അസുരലോകവും. 2 ലോകങ്ങൾ തമ്മിലായിരുന്നു യുദ്ധം നടക്കുന്നത്, അല്ലെ? വരാഹത്തിന് വരാഹമായിട്ട് വന്നിട്ട് ഹിരണ്യാക്ഷനെ കൊല്ലുന്നതാണ്. അത് കഴിഞ്ഞപ്പോ ത്രേതായുഗം വന്നപ്പോൾ 2 രാജ്യങ്ങൾ തമ്മില്, അല്ലെ? ഈ ഭാരതവും ലങ്കയും തമ്മിൽ 2 രാജ്യങ്ങൾ തമ്മിൽ രാമരാവണ യുദ്ധം നടന്നു. എന്നാൽ ദ്വാപരയുഗം വന്നപ്പോഴോ ഒരേ കുടുംബ വംശത്തിൽപ്പെട്ട 2 കുടുംബങ്ങൾ തമ്മില്, അല്ലെ? ഒരേ വംശ പരമ്പരയിലുള്ള 2 കുടുംബങ്ങൾ, പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം നടന്നു. എന്നാലിപ്പോ കലിയുഗത്തിൽ എന്താ സംഭവിക്കണേ? ഒരാളുടെ ഉള്ളിൽ തന്നെ ഈ ദൈവികതയുമുണ്ട് ആസുരികതയുമുണ്ട്. അപ്പൊ നമ്മൾ അതിലെ ആ ആസുരികതയെ കളഞ്ഞ് ദൈവികതയെ പ്രബലമാക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നമുക്ക് ശ്രേയസ് ഉണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കലിയുഗത്തില് ഒരാളുടെ ഉള്ളിൽ തന്നെയാണ് ഈ 2 ഗുണങ്ങളും, ആസുരികതയും ഉണ്ടാവും ദൈവികതയും ഉണ്ടാവും. അതിലെ ആസുരികതയെ നമ്മൾ മാറ്റിക്കളഞ്ഞ് ദൈവികതയെ പ്രബലമാക്കണം. 24 തസ്മാച്ഛാത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. എന്താ പറയണത്? ഈ വൈദിക വിധികള് എല്ലാം ഭഗവാനെ അറിയാനുള്ള വഴികളാണ് എന്ന് പറഞ്ഞു, അല്ലെ? ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിഞ്ഞ് നമ്മൾ കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. അവര് വേദസംഹിതകളിൽ നിന്ന് നേടാവുന്ന അത്രയും അറിവ് അവര് നേടിക്കഴിഞ്ഞു എന്നാണ്. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നവര് വേദത്തിലൂടെ കിട്ടേണ്ടതായ എല്ലാ ജ്ഞാനവും നേടിയവര് തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. 3 കാര്യങ്ങൾ ചെയ്യാനാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ് അതെല്ലാ തരം വീഴ്ചകൾക്കും കാരണമാവും, വലിയ അപരാധവുമായി മാറും അത് എന്ന്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു എന്തൊക്കെയാണ് ഉപദേശങ്ങള് നൽകിയിട്ടുള്ളത്? 3 കാര്യങ്ങൾ, അല്ലെ? നാമം ജപിക്കുക, പിന്നെയോ ഭഗവത് സേവനം ചെയ്യുക, പിന്നെ പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുക. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ 3 കാര്യങ്ങളാണ്. അപ്പൊ ദൈവിക ഗുണങ്ങളെ പറ്റി പറഞ്ഞു. ആസുരിക ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മളെ നാശത്തിലേക്ക് എങ്ങനെയാണ് എത്തിക്കണേ? കാമം, ക്രോധം, ലോഭം ഇതൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്? ഇല്ലെങ്കിൽ നമ്മൾ നരകത്തിലേക്കാണ് പോവുക. അതൊക്കെയും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നു, അല്ലേ? ശാസ്ത്ര പഠനം നടത്തുന്നവരും അല്ലാത്തവരും, അല്ലെ? അസുര സ്വഭാവമുള്ളവര് ധർമ്മശാസ്ത്ര നിബന്ധനകൾ അനുസരിക്കാതെയാണ് ജീവിക്കുക, അല്ലെ? നീച ജന്മങ്ങളിലേക്കാണ് അവര് പോവുക. ഭൗതിക ബന്ധനങ്ങളിൽ പതിച്ച് ഈ ഭവസാഗരത്തിൽ തന്നെ ജനിമൃതികള് ആകുന്ന ചക്രത്തിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി യാതന അനുഭവിക്കേണ്ടതായിട്ട് വരും.
എന്നാൽ ദൈവിക ഗുണമുള്ളവരും ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങിയിട്ട് നിയന്ത്രിത ജീവിതം നയിക്കുന്നവരോ അവര് ആധ്യാത്മിക പരിപൂർണതയെ പ്രാപിക്കും അല്ലേ. ഇപ്പോ ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള കാമം, ക്രോധം, ലോഭം എന്നിവയെ ബുദ്ധിയുള്ളവർ ഉപേക്ഷിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃത്തി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ആ ചോദിക്കൂ. ഈ സത്യയുഗത്തിൽ പറഞ്ഞല്ലോ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, പിന്നെ ത്രേതായുഗത്തിലെ രാവണനും കുംഭകർണനും, പിന്നെ ദ്വാപരയുഗത്തിലെ ദന്തഭക്ഷനും ശിശുപാലനും പറഞ്ഞല്ലോ. അപ്പൊ ഈ കംസൻ ഇവരുടെ വേറൊരു ഇതല്ല അല്ലേ? അല്ല, ഈ ജയവിജയന്മാർക്ക് ശാപം കിട്ടിയല്ലോ. 3 ജന്മം നിങ്ങൾ അസുരരായിട്ട് ജനിക്കണം എന്നുള്ള ശാപം കിട്ടിയപ്പോള് ആദ്യത്തെ ജന്മം അവരുടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിട്ട് സത്യയുഗത്തിലായിരുന്നു. രണ്ടാമത് അവര് ജനിച്ചത് ത്രേതായുഗത്തിലെ രാവണനും കുംഭകർണനുമായിട്ട് ജനിക്കേണ്ടി വന്നു. പിന്നീട് ദ്വാപര യുഗം വന്നപ്പോ മൂന്നാമത് അവര് ശിശുപാലൻ, ദന്തവക്ത്രൻ എന്നുള്ള 2 പേര് ആസുരീക ഗുണങ്ങളോടെ തന്നെ ജനിച്ചു. ഭഗവാന്റെ കൈകളാലെ വധിക്കപ്പെട്ടു. കംസൻ ഇതിൽ പെട്ടില്ല. ഇല്ല. അവതാരമല്ല, കാലനേമിയുടെ അവതാരമല്ല. അതെ, അത് വേറെ. കംസൻ കാലനേമിയുടെ. ഇവര് ജയവിജയന്മാർക്ക് 3 ജന്മം ശാപം ഉണ്ടായത് അത് ഇതാണ്. 3 ജന്മത്തിലും ഭഗവാന്റെ കൈകളാൽ തന്നെ അവർക്ക് അങ്ങനെ അവര് വീണ്ടും ആ പരമപദ പ്രാപ്തിയിലേക്ക് തന്നെ തിരിച്ചുപോയി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും? മാതാജി നമസ്തേ മാതാജി, ഞാൻ ലീവ് ചെയ്യണം. ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ചോദ്യം വായിക്കൂ. എഴുതിയൊരു അനുഗ്രഹ 26 ഗുണങ്ങൾ ഏതെല്ലാം? 26 ഗുണങ്ങൾ. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ നിർഭയത, അഭയം, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം. അത് ഫസ്റ്റില് കുറെ എണ്ണം എഴുതാണ്ടായിരുന്നു, ഒന്ന് പറഞ്ഞുതരുമോ? അത് ആദ്യത്തെ 3 ശ്ലോകങ്ങളുടെ ഇതാണ് പറയണ്ടേ. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ PDF തന്നതിലുണ്ട്. ആദ്യത്തെ 3 ശ്ലോകങ്ങൾ ഉള്ളതല്ലേ മാതാജി? PDF-ലുണ്ടല്ലോ. അതെ, അതന്നെയാ. ഇതാ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ളതാ. അതെ, നിർഭയത, അഭയം, അസ്തിത്വത്തിന്റെ ശുദ്ധി. PDF-ൽ ഇട്ടിട്ടുണ്ട്. PDF-ലുണ്ട്. ടെക്സ്റ്റ് ഉള്ളവർക്ക് അവിടുന്ന് നോക്കാം. വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടുമുള്ള കാരുണ്യം, ലോഭമില്ലായ്മ, സ്വഭാവം, വിനയം, ധൈര്യം, ശൗര്യം, അസുരാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇത്രയും വരെ. അത് 3 ശ്ലോകത്തില്. അതെ, 3 ശ്ലോകത്തിലെ 26 ഗുണങ്ങള്. അടുത്തത് ഗണത്തിൽ പിറന്നവനാണ്. അടുത്തത് ദൈവിക. ശ്ലോകം 20-ലെ ഭഗവാൻ ആരെ കുറിച്ചാണ് പറയുന്നത്? അസുര ജീവഗണങ്ങളിൽ പിറന്നവരെ കുറിച്ച്. ജീവഗണങ്ങളിൽ പിറന്നവരെ കുറിച്ച്. അതെ. ആസുര ജീവഗണങ്ങളില് പെട്ടവരെ പറ്റിയോ? ജന്മമെടുത്തവരും ഇത്തരത്തിലൊരു ഇവിടെ സ്ക്രീനിൽ നോക്കിക്കോളൂ.
അസുര ജീവഗണങ്ങളിൽ അനേക തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. അത് ആസുര ഗുണത്തിൽ പിറന്നവര്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? അതാ ഗർവം, അഹങ്കാരം, അഭിമാനം, പാരുഷ്യം, അജ്ഞാനം, ക്രോധം ഉള്ളവരായിരിക്കും. 4ാമത്തെ ശ്ലോകത്തിന്റെ ആണ് എഴുതേണ്ടത്. ഇതാണ് എഴുതേണ്ടത്. അസുര ഗുണങ്ങള് ഏതൊക്കെയാന്നല്ലേ ചോദിച്ചിരിക്കണേ? അതെ, അഹങ്കാരം, അഭിമാനം, ക്രോധം, പൗരുഷ്യം, അജ്ഞാനം. ഇനി നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാ? കാമം, ക്രോധം, ലോഭം. അതെ. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. അത് അതിന്റെ ഉത്തരം പറയണം. 4 ദോഷങ്ങളുണ്ട് ജീവഗണങ്ങൾക്ക് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അവർക്ക് തെറ്റുപറ്റും, വഞ്ചനാ പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങൾ പരിമിതമാണ്, പിന്നെന്താ ഒരെണ്ണം കൂടി? വ്യാമോഹശീലം. വ്യാമോഹശീലം. എന്താണ് ഒന്ന് പറയോ? അത് തെറ്റു പറ്റും, വഞ്ചനാ പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങള് പരിമിതമായതാണ് അവരുടെ ജീവഗണങ്ങളുടെ 3 ദോഷങ്ങൾ. ഓക്കെ. തെറ്റുവരുത്താനുള്ള പ്രവണത. അതെ. വ്യാമോഹശീലം. ഇന്ദ്രിയ പരിമിതം. ഇന്ദ്രിയങ്ങളൊക്കെ പരിമിതം അല്ലേ? നമ്മുടെ കണ്ണൊന്നും അത്ര പെർഫെക്റ്റ് അല്ല. ഏത് ഇന്ദ്രിയം എടുത്താലും പരിമിതങ്ങളാണ്. തെറ്റുപറ്റും. വന്ന പ്രവണതയുണ്ട്. ആരെങ്കിലും ചതിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ശാസ്ത്രങ്ങളോടുള്ള അനാദരവല്ലേ? എന്തോ? നമ്മുടെ ധർമ്മശാസ്ത്രത്തിനെ ആദരിക്കാത്തവരല്ലേ ഇതവിടെ അധപ്പതിച്ചു പോണത്? പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. അതേതിലാ? 23ാമത്തെ ശ്ലോകം അല്ലേ? മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം ചോദിച്ചിരിക്കുന്നു. 23ാമത്തെ ശ്ലോകം അല്ലേ മാതാജി? അത് വന്ന ഉത്തരം 23. നോക്കട്ടെ. അതല്ല. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് അതെ, അനാദരവും കാണിക്കണ്ടേ? വിശ്വാസം ഇല്ലായ്മ മാത്രല്ല, അനാദരവ് ഉണ്ടാവും അവർക്കാണ് അധപ്പതിക്കേണ്ടി വരിക. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. അതാണ് വെറുപ്പ്, അനാദരവ്. അതാണ് അവരെ പതനത്തിലേക്ക് കൊണ്ടുപോവുക. 24ാമത്തെ ശ്ലോകത്തിലുണ്ട്. 24 ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ഓക്കെ. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? കൃഷ്ണ മന്ത്രം ജപിക്കാനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. അതെ. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ആസുരശക്തി, മനുഷ്യരിലുള്ള ദേവാസുര ഭാവങ്ങൾ. ഒരാളുകളുടെ ദൈവികതയും ആസുരികതയും തമ്മിലാണ് മത്സരം. ലാസ്റ്റ് ആൻസർ എന്താണ്? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഒരാളുകളുടെ ദൈവികതയും ആസുരികതയും തമ്മിൽ. ദൈവികതയും ആസുരികതയും. ദേവാസുരം എന്ന് ഇത്തിരി മുമ്പ് പറഞ്ഞില്ല, അതന്നെ ദൈവികതയും ആസുരികതയും തമ്മിൽ. ദേവാസുര ഭാവങ്ങൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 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 ഹരേ കൃഷ്ണ. അതിനെ കണ്ടില്ല. നമുക്ക്